നമസ്കാരം. വിവാദത്തിൽ കുടുങ്ങി ജയരാജൻ. ജയരാജൻ ഞായറാഴ്ച സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങളാണ് വിവാദത്തിന് തുടക്കം കുറിച്ചത്. വിവാദ ഇടനിലക്കാരൻ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. നന്ദകുമാർ ഭാരവാഹിയായ വെണ്ണല തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിലെ പരിപാടികളോട് സംബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് ജയരാജൻ പങ്കെടുത്തത്. എം ഇ ഗോവിന്ദന്റെ ജാഥ ആരംഭിക്കുന്നതിന്റെ തലേന്നായിരുന്നു ചടങ്ങ്. ജയരാജനൊപ്പം KV തോമസും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വിവാദമായിരിക്കുകയാണ് പുതിയ വിവാദം. സംഭവത്തിൽ വിശദീകരണവുമായി LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ജയരാജൻ രംഗത്ത് വന്നു. കൊച്ചിയിലെത്തിയ സമയത്ത് ഒരു ക്ഷേത്രത്തിലെ ചടങ്ങിനാണ് പോയതെന്ന് ജയരാജൻ സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. അവിടെ വെച്ച് ഒരു അമ്മയെ ആദരിക്കണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ആവശ്യപ്പെടുകയായിരുന്നു. അത് നന്ദകുമാറിന്റെ അമ്മയാണെന്ന് അറിയില്ലായിരുന്നുവെന്ന് ജയരാജൻ പറഞ്ഞു. ഈ വാർത്തകൾക്ക് പിന്നിൽ ആരാണെന്ന് തനിക്കറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് CPM നേതാവ് MV ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം EP യെ ഒരു ചടങ്ങിലേക്കും ക്ഷണിച്ചിട്ടില്ലെന്ന് വിവാദ ഇടനിലക്കാരൻ നന്ദകുമാർ പറഞ്ഞു. തന്റെ വീട്ടിലും EP വന്നിട്ടില്ല. 4000 പേർ പങ്കെടുത്ത ക്ഷേത്രത്തിലെ ചടങ്ങിലാണ് എത്തിയത്. പൊതുജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നിടത്ത് ഭക്ഷണം കഴിക്കാനാണ് എത്തിയത്. അവിടെ വെച്ച് മുതിർന്ന ആളെന്ന നിലയിൽ തന്റെ അമ്മയെ ഷാൾ അണിയിച്ചു. KV തോമസിനെയും ക്ഷണിച്ചിട്ടില്ല. അദ്ദേഹം വന്നത് യാദൃശ്ചികമായിട്ടാണെന്നും EP നന്ദകുമാർ പറഞ്ഞു. ജയരാജിനെയും ഒപ്പമുണ്ടായിരുന്ന KV തോമസിനെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ലെന്നാണ് നന്ദകുമാറിന്റെ വിശദീകരണം. കാസർഗോഡും കണ്ണൂരും ജാഥ പിന്നിട്ട് വയനാട്ടിലെത്തിയിട്ടും ഇതുവരെ EP ജാഥയുടെ ഒരു സ്വീകരണ പരിപാടിയിലോ ജാഥയുടെ ഭാഗമോ ആയിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തിയായിരുന്നു CPMന്റെ പ്രതിരോധ ജാഥ. എന്നാൽ ഇത്തരത്തിൽ ഒരു പ്രതിരോധ ജാഥയിൽ പങ്കെടുക്കാതെ മറ്റൊരു പരിപാടിയിൽ എങ്ങനെ EP പങ്കെടുത്തു എന്നതാണ് ഇപ്പോൾ പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ പഴയ കോൺഗ്രസ് നേതാവും ഇപ്പോൾ CPMമായി സഹകരിക്കുകയും ചെയ്ത KV തോമസിനോടൊപ്പമായിരുന്നു ജയരാജൻ വിവാദ ദല്ലാളിന്റെ വസന്തിയിൽ എത്തി ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുത്തത്. ജാഥ കണ്ണൂരിലെത്തിയപ്പോഴും LDF കൺവീനർ ജാഥയിൽ പങ്കെടുത്തിരുന്നില്ല. ഇതോടെയാണ് EP യുടെ അസാന്നിധ്യം ഏറെ ചർച്ചയായത്. എന്നാൽ ജാഥയുടെ ഭാഗമല്ലാത്തത് കൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്നായിരുന്നു ജാഥയിൽ പങ്കെടുക്കാത്തതിനെ കുറിച്ച് EP പറഞ്ഞ മറുപടി. എന്നാൽ EP ചടങ്ങിൽ പങ്കെടുക്കാത്തതിനെ കുറിച്ച് അറിയില്ല എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. കൺവീനർ ജാഥയുടെ ഏത് സമയത്തും 18-ാം തീയതി വരെയും അല്ലെങ്കിൽ 18-ാം തീയതിക്കും പങ്കെടുക്കാൻ സാധ്യതയുള്ളതാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ അതിൽ വിഷമിക്കേണ്ട എന്നാണ് MV ഗോവിന്ദൻ പറഞ്ഞത്. ഇപ്പോൾ ജാഥാംഗങ്ങളല്ലേ ഇതിൽ പങ്കെടുക്കുന്നുള്ളൂ, സ്വീകരണ പരിപാടിയിലല്ലേ പങ്കെടുക്കേണ്ടത്. ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ഞാൻ ക്ഷണിച്ചതാണ്, പക്ഷേ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് വരുന്നത് എന്ന രീതിയിലാണ് അന്ന് സംസാരിച്ചത്. ഇക്കാര്യം എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞതാണെന്നും MV ഗോവിന്ദൻ വിശദീകരിച്ചു.